പയനരുമായി ബന്ധപ്പെട്ട് ലൈവ് ചെയ്തിരുന്നു. അപ്പൊ എന്താണ് ക്ലിയർ ആയിട്ട് ആ സംഗതി? നിങ്ങൾ അറിയില്ലേ താമരശ്ശേരി ചോരോ? ഞമ്മള് താമരശ്ശേരി ചോരന്ന് ഒരിക്കൽ ആ ചോരം ഇറങ്ങുമ്പോ ഇതിന്റെ ബ്രേക്ക് അങ്ങോട്ട് പോയി. എന്നിട്ട് അപ്പുറപ്പുറം ഭയങ്കരമായ കുഴിയല്ലേ കുഴി ഇറക്കല്ലേ പണ്ടാരടങ്ങ ഇതുണ്ടോ പിടിച്ചാലും അമർത്തിയാലും നിക്കണ് കട്ടിക്ക് മണി വ്യത്യാസത്തിന് സ്റ്റിയറിംഗ് ഒന്ന് അന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ മാറിയാ മതി ഞമ്മൾ ഇഞ്ചിന് തവിട് കൂടി. അതായത് ഞാനും എന്റെ ഫ്രണ്ടും കൂടി കാക്കനാട് കൂടെ കാറിൽ പോവായിരുന്നു. അപ്പോ മുമ്പിൽ ഒരു കാറ് പോകണ്ടായിരുന്നു. അപ്പൊ ആ കാറിനെ ഓവർടേക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷെ ഓപ്പോസിറ്റ് നിന്ന് ഒരു വണ്ടി വരുന്നുണ്ടായിരുന്നു. ഓപ്പോസിറ്റ് നിന്ന് പക്ഷെ ഞങ്ങൾ വിചാരിച്ചു ആ വണ്ടി വരുമ്പോഴേക്കും കേറാൻ പറ്റുമെന്ന് വിചാരിച്ചു. കേറാൻ പറ്റിയില്ല. രണ്ട് വണ്ടിയും കൂടി ഒരസി സൈഡ് മിററ് പോയി ഒരക്കു ഒരയും ചെയ്തു. ഞങ്ങൾ നേരെ പോയി. കാരണം കാക്കനാട് തിരക്കുണ്ടായിരുന്നു. ഇവര് തിരിച്ചു വരും ഞങ്ങൾ വിചാരിക്കുന്നില്ല. ഞങ്ങൾ അതേപോലെ പോയി. പിന്നെയാണ് ഇവര് ഞങ്ങളെ ചേസ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞ് വന്ന് കാറ് കൊണ്ടുവന്ന് സൈഡിൽ നിർത്തി. ഒരു പയ്യൻ അതിൻ്റെ പുറത്തിറങ്ങിയിട്ട് എൻ്റെ കാറിൻ്റെ ഫ്രണ്ട് ഗ്ലാസ് ഇടിച്ചു പൊളിച്ചു. അപ്പം എന്താ ഉണ്ടായെന്ന് വെച്ചാൽ ഇടിച്ചു പൊളിച്ചിട്ട് വീട്ടുകാരെയൊക്കെ ഭയങ്കരമായിട്ട് വൃത്തിയേട് പറഞ്ഞു. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങൾ ഇറങ്ങണ്ട വിചാരിച്ച് ഞങ്ങളും കാറെടുത്ത് പോയി. പിന്നെ ഭയങ്കര ചേസിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങളെ കാക്കനാട് എവിടെയോ വെച്ച് വട്ടിട്ട് അവർ നിർത്തി ഞങ്ങളെ ഇറങ്ങി. അപ്പം കണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ. ഞങ്ങളുടെ കാറ് സൈഡ് ഇടിച്ചതിൽ സൈഡ് മിറർ മാത്രമേ പോയിട്ടുള്ളൂ. ബാക്കി കാറ് ഇത്രയും തകർത്തത് ആൾക്കാരാണ്. എന്താ ഫ്രണ്ട് മിറർ ഇടിച്ചു പൊളിച്ചു, ബാക്കിലത്തെ മിറർ ഇടിച്ചു പൊളിച്ചു, പിന്നെ കാറ് കുറെ ചവിട്ടി ഇടിച്ചു. ഇതൊന്നും ഞാൻ പോലീസിനോട് പറയാത്തത് എന്താ പറയാ എന്തിനൊരു പ്രശ്നം എന്ന് വിചാരിച്ചിട്ടാണ്. അവരാണ് ശരിക്കും ഞങ്ങളുടെ കാറ് ഇടിച്ചു പൊളിച്ചത്. അത് പോട്ടെ.